ഈ ലോകം വളരെ നിഗൂഢതകൾ നിറഞ്ഞ ഒന്നാണ്. മനുഷ്യർ ശാസ്ത്രത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാൽ മനുഷ്യർ ലോകത്തെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. ചന്ദ്രനിലുൾപ്പെടെ മറ്റു പല ഗ്രഹങ്ങളിലും ഇന്ന് മനുഷ്യ സാന്നിധ്യമുണ്ട്. അതുതന്നെയാണ് ഈ ലോകത്ത് ശാസ്ത്രത്തിന്റെ വളർച്ച. മനുഷ്യന് പകരം മനുഷ്യൻ ചെയ്യുന്നതെല്ലാം യന്ത്രങ്ങൾ ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഇന്ന് നാം കടന്നിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി മനുഷ്യർ ചെയ്യുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ യന്ത്രങ്ങൾ പലതും ചെയ്യുന്നു. അതെ, ലോകം മുന്നേറുകയാണ് വളരെ വേഗത്തിൽ. പക്ഷേ മനുഷ്യനും ശാസ്ത്രത്തിനും എത്തിച്ചേരാൻ കഴിയാത്ത പല നിഗൂഢതകളും ഈ ലോകത്തൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതുവരെയും ആർക്കും മനസ്സിലാകാത്ത പല രഹസ്യങ്ങളും ഇവിടെയുണ്ട്. കാണാമറയത്ത് നമുക്കിടയിൽ എവിടെയോ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അവരുമുണ്ട്. അതെ, ഏലിയൻസ്, അന്യഗ്രഹ ജീവികൾ. ആരാണ് ഏലിയൻസ്? എന്താണ് ഏലിയൻസ്? ലാറ്റിൻ വാക്കായ ഏലിയാനസ് എന്ന പദത്തിൽ നിന്നാണ് ഏലിയൻസ് എന്ന വാക്ക് ജനിക്കുന്നത്. നിഗൂഢമായ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നത് എന്നർത്ഥമാക്കുന്നതാണ് ആ വാക്ക്. 1953 വരെ പുറം രാജ്യങ്ങളിൽ താമസിക്കുന്നവരെ, അതായത് ഫോറിനേഴ്സിനെ നമ്മൾ ഉപയോഗിച്ചിരുന്ന വാക്കായിരുന്നു ഏലിയൻസ്. എന്നാൽ 1953 ശേഷം അന്യഗ്രഹങ്ങളിൽ നിന്നുള്ളവരെ നമ്മൾ ഏലിയൻസ് എന്ന് വിളിച്ചു തുടങ്ങി. 1947 ആദ്യമായി ഏലിയൻസിനെ പറ്റി കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. 1947 അമേരിക്കൻ മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു. അമേരിക്കയിൽ ഒരു അന്യഗ്രഹ പേടകം തകർന്നു വീണിരിക്കുന്നു. പൊട്ടിത്തെറിച്ച അന്യഗ്രഹ വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ അമേരിക്കയിൽ കണ്ടെത്തി. പല മാധ്യമങ്ങളും തലക്കെട്ടായി തന്നെ ഈ വാർത്ത കൊടുത്തു. പക്ഷേ പിറ്റേ ദിവസം തന്നെ എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത തിരുത്തിയെഴുതി. അത് അന്യഗ്രഹ വാഹനമല്ലെന്നും പകരം ഒരു വെതർ ബലൂണാണെന്നുമായിരുന്നു പിന്നീട് വന്ന വാർത്ത. പക്ഷേ അത് അത്രയ്ക്കങ്ങ് ആരും വിശ്വസിച്ചിരുന്നില്ല. കാരണം അമേരിക്കയിലെ മാധ്യമ പ്രവർത്തകർ വെതർ ബലൂണും ഇതുപോലൊരു പേടകവും കണ്ടാൽ തിരിച്ചറിയാത്ത മണ്ടന്മാരല്ല എന്ന് ലോകത്തിലെ എല്ലാവർക്കും അറിയാം. സത്യത്തിൽ ആ വാർത്ത ലോകത്തെ ഞെട്ടിച്ചിരുന്നു. പലപ്പോഴായി പലരും പറഞ്ഞ അന്യഗ്രഹ ജീവികൾ ഈ ലോകത്തുണ്ട് എന്ന് പലരും ഉറപ്പിച്ചു പറഞ്ഞു. അമേരിക്ക പല രഹസ്യങ്ങളും പുറത്തുവിടാതെ ഒളിച്ചു വയ്ക്കാൻ വേണ്ടിയാണ് ഈ അന്യഗ്രഹ വാഹനം പൊട്ടിത്തെറിച്ച കാര്യവും അതിന്റെ അവശിഷ്ടങ്ങൾ കിട്ടിയ കാര്യവും പിന്നീട് മാറ്റിപ്പറഞ്ഞത് എന്ന് പലരും വിലയിരുത്തി. അന്ന് ഭൂമിയിലേക്ക് പതിച്ച അന്യഗ്രഹ വാഹനത്തിനുള്ളിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടായിരുന്നുവെന്നും അവരെ അമേരിക്ക ഇപ്പോഴും തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നുമാണ് പലരും പലപ്പോഴായി പറഞ്ഞത്. ഏരിയ 51 എന്ന നിഗൂഢമായ ഒരു സ്ഥലത്ത് ഇപ്പോഴും അന്യഗ്രഹ ജീവികളെ തടവിൽ പാർപ്പിക്കുന്നുണ്ട് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അമേരിക്കയിലെ ഏരിയ 51 എന്ന സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനാനുമതിയില്ല. വളരെ നിഗൂഢത നിറഞ്ഞ ഒരു സ്ഥലമാണ് ഏരിയ 51. അന്ന് തകർന്നു വീണ പേടകത്തിനകത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടായിരുന്നുവെന്നും അവരെ ഏരിയ 51 എന്ന നിഗൂഢമായ അമേരിക്കയുടെ സങ്കേതത്തിലേക്ക് മാറ്റിയിരുന്നു എന്നും പല മാധ്യമങ്ങളും പിന്നീട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിശയമെന്തെന്നാൽ അത്ഭുതമെന്തെന്നാൽ ഇന്നും അമേരിക്കയിലെ ഏരിയ 51 എന്ന സ്ഥലത്ത് ഇപ്പോഴും അന്യഗ്രഹ പേടകവും അന്യഗ്രഹ ജീവികളും ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി അമേരിക്ക അന്യഗ്രഹ ജീവികളെ അവിടെ തടവിൽ പാർപ്പിച്ചിരിക്കുന്നു എന്നും കിംവദന്തികൾ പരക്കുന്നുണ്ട്. ഇതേ വർഷം തന്നെ മറ്റൊരു സംഭവം കൂടി നടന്നു. അമേരിക്കയിലെ വളരെ പ്രശസ്തനായ ഒരു സൈനികൻ ഉണ്ടായിരുന്നു, അഡ്മിറൽ റിച്ചാർഡ് ഇ ബേർഡ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു ഡയറി കുറിപ്പ് പുറത്തു വന്നിരുന്നു. 1947 അദ്ദേഹം ഹിമാലയൻ യാത്രക്കിടയിൽ അത്യപൂർവമായ ഒരു സംഭവം ഉണ്ടാകുകയും അതിനെപ്പറ്റി വിവരിക്കുകയും ചെയ്യുന്നതായിരുന്നു ആ ഡയറി കുറിപ്പ്. ഹിമാലയൻ യാത്രക്കിടയിൽ അദ്ദേഹം കുറച്ച് ഏലിയൻസ് എന്ന് തോന്നിക്കുന്ന ചില മനുഷ്യരെ കണ്ടുമുട്ടുന്നു. മനുഷ്യരിൽ നിന്ന് വിഭിന്നമായ രൂപസാദൃശ്യമുള്ളവരായിരുന്നു അവർ. പെട്ടെന്ന് ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രണ്ടു വാഹനങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തുകയും എവിടേക്കോ കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. പിന്നീട് ആ വാഹനം എത്തിപ്പെട്ടത് മറ്റൊരു ലോകത്തായിരുന്നു. പല്ലിയുടെ രൂപസാദൃശ്യമുള്ള തലയും മനുഷ്യ ശരീരത്തിന്റെ ഉടലുകളുമാണ് അവർക്കുണ്ടായിരുന്നത്. ആ ലോകത്തുള്ളവർ അദ്ദേഹത്തോട് സംസാരിച്ചു. ചില മുന്നറിയിപ്പുകളാണ് അവർ റിച്ചാർഡ് ഇ ബേർഡ് എന്ന നാവികന് കൊടുത്തത് എന്ന് അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പിൽ വ്യക്തമായി എഴുതിയിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ മനുഷ്യർ ആണവായുധം ഉപയോഗിച്ചത് ഉൾപ്പെടെ പലതും ഞങ്ങൾ അറിയുന്നു.
ഞങ്ങൾ അവിടെ വന്നിരുന്നു, പരിശോധനകൾ നടത്തിയിരുന്നു. നിങ്ങൾ മനുഷ്യരുടെ യാത്ര നാശത്തിലേക്കാണ്. ഇതൊരു മുന്നറിയിപ്പാണ്. ഞങ്ങളും ഈ ലോകത്ത് തന്നെ ജീവിക്കുന്നവരാണ്. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുമുണ്ട്. നിങ്ങളെ സഹായിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് സമയമായിട്ടില്ല. നിങ്ങളറിയാതെ ഇങ്ങനെ ഒരു ലോകം ഇവിടെയുണ്ട്. അതിൻ്റെ ആദ്യ സാക്ഷിയാണ് താങ്കൾ. നിങ്ങൾ ഒരിക്കലും ഇവിടെ എത്തിപ്പെട്ടതല്ല, ഞങ്ങൾ നിങ്ങളെ ഇവിടെ എത്തിച്ചതാണ്. കുറച്ചു കഴിഞ്ഞ് ആധുനികമായ ഒരു പേടകത്തിലൂടെ ആ ലോകത്ത് നിന്ന് ഇദ്ദേഹത്തെ പുറത്തെത്തിക്കുന്നു. ഇതായിരുന്നു അന്നത്തെ ഡയറി കുറിപ്പുകൾ. അന്ന് റിച്ചാർഡ് അമേരിക്കയിൽ തിരിച്ചെത്തിയ ശേഷം ഉടൻ തന്നെ അദ്ദേഹത്തിനുണ്ടായ അനുഭവം അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഈ കാര്യങ്ങൾ കേട്ട് ഞെട്ടിത്തെരിച്ചുപോയി. പ്രസിഡന്റ് ചില ശാസ്ത്രജ്ഞന്മാരെ റിച്ചാർഡിന്റെ അടുത്തേക്ക് അയക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം അവരോട് പങ്കുവച്ചു. അന്ന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞു. ഈ വിവരങ്ങൾ ഒരിക്കലും പുറം ലോകം അറിയരുത്. മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ഇത് പുറത്ത് പറയരുത്. ഈ വിവരങ്ങൾ രഹസ്യമായി തന്നെ ഇരിക്കണം. മരണം വരെയും റിച്ചാർഡ് ഈ കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചു. പക്ഷേ അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പുകൾ പുറത്തു വന്നത്. ഇത് സത്യമാണോ അതോ കഥയാണോ എന്നറിയില്ല, പക്ഷേ ഒരുപാട് അംഗീകാരങ്ങളും ബഹുമതികളും കൈവരിച്ച ഒരു നാവികൻ ഒരിക്കലും ഇങ്ങനെ ഒരു കഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അന്യഗ്രഹ ജീവികളുടെ കാര്യത്തിൽ എപ്പോഴും അമേരിക്ക പല രഹസ്യങ്ങളും മറച്ചു വയ്ക്കുന്നുണ്ട് എന്നാണ് പല വിദഗ്ധരുടെയും അഭിപ്രായം. ഏലിയൻസിനെ പറ്റി പല നിഗൂഢ വിവരങ്ങളും അമേരിക്കയ്ക്ക് അറിയാം. ഈ ലോകത്ത് അറിയപ്പെടാത്ത അന്യഗ്രഹ ജീവികളെ പറ്റിയുള്ള പല രഹസ്യങ്ങളും അമേരിക്ക കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിർമ്മിക്കാത്ത പല പേടകങ്ങളും അമേരിക്കയുടെ കൈവശമുണ്ടാകാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മറ്റൊരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അമേരിക്കയിലെ മുൻ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥനായ ഡേവിഡ് ഗ്രഷാണ് ചില അപൂർവ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. 14 വർഷം ഇന്റലിജൻസ് മേധാവിയായ അദ്ദേഹം വിരമിച്ചതിനു ശേഷമാണ് ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. അമേരിക്കയുടെ കൈവശം അന്യഗ്രഹ പേടകങ്ങളുണ്ട്, അതായത് UFO. UFO എന്നാൽ അൺഐഡന്റിഫൈഡ് ഫ്ലയിങ് ഒബ്ജക്ട് എന്നാണ്. അമേരിക്കയുടെ പക്കൽ ഈ പറക്കും തളികകൾ ഉണ്ടെന്നും അത് പുറം ലോകം അറിയാതെ വളരെ രഹസ്യമായി സൂക്ഷിക്കുന്നുണ്ട് എന്നുമാണ് അദ്ദേഹം ഒരു ചർച്ചയിൽ പറഞ്ഞത്. അമേരിക്കൻ ജനപ്രതിനിധി സഭയിൽ നിന്ന് ഈ കാര്യങ്ങൾ അമേരിക്കൻ സർക്കാർ മറച്ചുവെക്കുകയാണ് എന്നും ഡേവിഡ് ഗ്രഷ് പറയുന്നുണ്ട്. ഇദ്ദേഹം പറയുന്നതനുസരിച്ച് അമേരിക്കയുടെ കൈവശം ഒരുപാട് ഏലിയൻ ഷിപ്പുകളുണ്ട്. ചിലത് ഏലിയൻ ഷിപ്പുകളുടെ അവശിഷ്ടങ്ങളാകാം. മുൻപ് പറഞ്ഞതുപോലെ എപ്പോഴെങ്കിലുമൊക്കെ തകർന്നു വീണ പേടകങ്ങളുടെ അവശിഷ്ടങ്ങളാകാം. പക്ഷേ അമേരിക്ക പറയുന്നത് ഇത് ശത്രു രാജ്യങ്ങൾ അയച്ച പേടകങ്ങളെന്നോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ സഞ്ചരിക്കുന്ന പേടകങ്ങളാണെന്നോ ഒന്നും സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല എന്നാണ്. അമേരിക്ക പോലെ ഇത്രയും വികസിതമായ ഒരു രാജ്യത്തിന് അത് കണ്ടുപിടിക്കാൻ കഴിയും ില്ല എന്ന് പറഞ്ഞാൽ അത് അത്ര വിശ്വസനീയമായ കാര്യമല്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ നിഗൂഢതകളെല്ലാം പലപ്പോഴായി അമേരിക്ക കണ്ടെത്തി കഴിഞ്ഞുവെന്ന്. അതിൻ്റെ ഒരു നേർസാക്ഷി തന്നെയാണ് ഡേവിഡ് ഗ്രഷ്. അന്യഗ്രഹ പേടകങ്ങളെയും അതിലുണ്ടായിരുന്ന ഏലിയൻസിനെ ഉൾപ്പെടെ അമേരിക്ക പിടികൂടിയതായും കൂടുതൽ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വേണ്ടി അവരെ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ് എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഏരിയ 51 പോലുള്ള പല നിഗൂഢമായ സ്ഥലങ്ങളും അമേരിക്കയിൽ നിലവിലുണ്ട്. അവിടെ മനുഷ്യർക്കോ ഒരുപക്ഷെ സാറ്റലൈറ്റിനോ പോലും എത്തിച്ചേരാൻ കഴിയാത്തത്ര സുരക്ഷിതമായ നിഗൂഢ സ്ഥലങ്ങളാണ്. അത്രയും രഹസ്യമായി അമേരിക്ക ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ രൂപീകരിക്കണമെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാം ലോകത്ത് തന്നെ ഞെട്ടിക്കുന്ന നിഗൂഢമായ രഹസ്യം അവിടെ ഒളിഞ്ഞുകിടപ്പുണ്ട് എന്ന്. ഈ അടുത്ത കാലത്ത് അമേരിക്ക ലോസ് വെഗാസ് എന്ന സ്ഥലത്ത് ഏലിയൻഷിപ്പിനെ കണ്ടുവെന്നും അന്യഗ്രഹ ജീവികളെപ്പോലെ തോന്നിപ്പിക്കുന്നവയെ കണ്ടുവെന്നും ജനങ്ങൾ പരാതിപ്പെട്ടിരുന്നു. പോലീസുകാർ ഉൾപ്പെടെയാണ് അന്ന് ഇതിന് സാക്ഷിയായത് എന്ന് പറയുന്നു. ഇസ്രായേൽ സ്പേസ് മേധാവി ഈ അടുത്ത കാലത്ത് പറഞ്ഞത് അമേരിക്ക ഭൂമിക്ക് പുറത്തുള്ള ഏലിയൻസുമായി പലതരത്തിലുള്ള ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ജനങ്ങൾ പലരും ഇതൊന്നും അംഗീകരിക്കാത്തവരാണ്. അതുകൊണ്ടാവാം ഈ കാര്യങ്ങളൊന്നും ഔദ്യോഗികമായി അമേരിക്ക പുറത്തുവിടാത്തത്. മറ്റൊരു അത്ഭുതകരമായ കാര്യം എന്തെന്നാൽ അമേരിക്കയും റഷ്യയും ചൈനയും ഉൾപ്പെടെ മറ്റു പല രാജ്യങ്ങളും അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ആക്രമിക്കാൻ വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് പല രീതിയിൽ ആലോചിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.
ഭൂമിക്ക് പുറത്തുള്ള മറ്റു ജീവജാലങ്ങൾ ഒരുപക്ഷേ ഏതെങ്കിലും കാലത്ത് ഭൂമിയെ ആക്രമിക്കുമെന്ന് കൂടുതൽ ഭയപ്പെടുന്നത് US ആണ്. ഒരുപക്ഷേ അമേരിക്കയിലെ ഏരിയ 51 എന്ന നിഗൂഢ സ്ഥലത്ത് ഏലിയൻ ഷിപ്പുകളും അന്യഗ്രഹ ജീവികളെയും അമേരിക്ക തടവിൽ പാർപ്പിച്ചിരിക്കുന്നത് കൊണ്ടാകാം സത്യത്തിൽ അമേരിക്ക ഇത്രയും ഭയക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. അതുമാത്രവുമല്ല, അമേരിക്ക വിശദമായി ഇതിനെപ്പറ്റി പഠിച്ചിരിക്കുന്നു. അന്യഗ്രഹ ജീവികളും ഭൂമിക്ക് പുറത്ത് പല ജീവജാലങ്ങളും ഉണ്ട് എന്നും അമേരിക്കയ്ക്ക് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നും നമുക്ക് കരുതാം. ഇപ്പോൾ നിലവിലുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ മേധാവിയായ ജോനാഥൻ ഗ്രേ പറഞ്ഞത് അമേരിക്കയുടെ പക്കൽ ഭൂമിയുടെ പുറത്ത് നിന്ന് കിട്ടിയ പല വസ്തുക്കളും ഉണ്ട് എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർ ഒറ്റയ്ക്കല്ല എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അമേരിക്കയും നാസയും ഒക്കെ പല കണ്ടെത്തലുകളും ഇതിനെപ്പറ്റി കണ്ടെത്തിയിട്ടുണ്ട്. 2003 US നേവിയിൽ പൈലറ്റായിരുന്ന റിയാൻ ഗ്രേവ്സ് പറഞ്ഞത് ഏതാണ്ട് ഒരു ഫുട്ബോൾ കോർട്ടിന്റെ വലിപ്പമുള്ള ചുവന്ന നിറത്തിലുള്ള ഒരു വസ്തു ആകാശത്തിലൂടെ കടലിന്റെ മുകളിലൂടെ പറന്ന് നടക്കുകയാണ്. അതിനുശേഷം അത് മലകൾക്കപ്പുറത്തേക്ക് അപ്രത്യക്ഷമാകുകയും ചെയ്തു. ഇങ്ങനെ ഒരു സംഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത് അമേരിക്കയിലെ തന്റെ അധികാരികൾക്ക് നൽകുകയും ചെയ്തു. അദ്ദേഹം ജോലിയിൽ നിന്ന് വിരമിച്ചതിനു ശേഷം ഈ ഇടയ്ക്കാണ് ഈ സംഭവങ്ങൾ പുറത്തു പറയുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. വിമാനത്തിനുള്ളിലായിരുന്നു ഈ സംഭവം. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ കാലിഫോർണിയയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. ഒരു സ്ത്രീ അവരുടെ അടുത്തിരുന്ന യാത്രക്കാരൻ ഒരു മനുഷ്യനെ അല്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് അവർ വിമാനത്തിൽ ബഹളമുണ്ടാക്കിയത്. അവർ പറഞ്ഞത് ആ ഇരിക്കുന്നത് ഒരു മനുഷ്യനെ അല്ല, നിങ്ങൾ അയാൾക്കൊപ്പം യാത്ര ചെയ്ത് മരിക്കുകയോ മരിക്കാതിരിക്കുകയോ ചെയ്യുക, പക്ഷേ എന്നെ അതിന് കിട്ടില്ല, എനിക്ക് മരിക്കേണ്ട. വളരെ ഭയത്തോടുകൂടിയും ദേഷ്യത്തിലും സങ്കടഭാവത്തിലുമാണ് അവർ അന്ന് വിമാനത്തിൽ ബഹളമുണ്ടാക്കിയത്. അത് മനുഷ്യനെ അല്ല എന്ന് അവർ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അയാൾ കണ്ണു ചിമ്മുന്നത് സമാന്തരമായി, അതായത് ഹൊറിസോണ്ടലായിട്ടാണ്. ഇടയ്ക്ക് അയാളുടെ രൂപം മാറുന്നത് അവർ കണ്ടു എന്നും പറയുന്നു. പല്ലിയുടെ ആകൃതിയിലുള്ള മുഖമായി മാറിയെന്നാണ് അവർ പറയുന്നത്. അന്ന് അവർ വിമാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് അവരെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്നാണ് അറിവ്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള അന്യഗ്രഹ ജീവികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്ന് അറിയില്ല. ലോകത്ത് പല ഭാഗങ്ങളിലും ഇതുപോലുള്ള രൂപങ്ങളും അല്ലെങ്കിൽ ആകാശത്ത് അന്യഗ്രഹ പേടകമെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള വസ്തുക്കളും ഇപ്പോഴും കാണുന്നുണ്ട് എന്നത് സത്യമാണ്. ഏലിയൻസിനെ പറ്റിയും അന്യഗ്രഹ പേടകങ്ങളെപ്പറ്റിയും അവരുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കഥകൾ നിലനിൽക്കുന്നുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കഥകൾ, ഒരുപാട് സത്യങ്ങൾ. ഇറ്റലിയിൽ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ ഏലിയൻസ് തട്ടിക്കൊണ്ടുപോയി എന്നുവരെ കഥകളുണ്ട്. അതുപോലെ കേരളത്തിലെ പ്രശസ്തയായ നടി ദിവ്യപ്രഭ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമത്തിൽ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അവർ കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക് വിമാനമാർഗം പോയപ്പോൾ ഒരു അജ്ഞാത വസ്തു ആകാശത്തിൽ പറന്നു നടക്കുന്നതായി കണ്ടു. അപ്പോൾ തന്നെ അവർ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അത് അപ്രത്യക്ഷമാകുകയും ചെയ്തു. ഇതുവരെ കാണാത്ത ഒരു സംഭവം കണ്ടതുകൊണ്ട് തന്നെ അത് UFO ആകാമെന്ന് ന്യായമായും സംശയിക്കാം. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ലോകത്തങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി തന്നെ പെറുവിൽ ഇങ്ങനൊരു സംഭവം നടന്നതായി പറയുന്നു. എന്തുതന്നെയായാലും ഭൂമിയിൽ നമുക്ക് നിർവചിക്കാൻ പറ്റാത്ത പല നിഗൂഢതകളും ഒളിഞ്ഞുകിടക്കുന്നുണ്ട്. ഭൂമിയിൽ മനുഷ്യർ ഒറ്റയ്ക്കല്ല എന്ന് നമുക്ക് അനുമാനിക്കാം. ഒരു പക്ഷേ നമുക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ കൂടെ തന്നെ അവരും ഈ ലോകത്തുണ്ടാകാം. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവരെ കാണാൻ കഴിയാത്തതാകാം, അല്ലെങ്കിൽ മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെയുള്ള യാത്രകളായിരിക്കാം അത്. ചന്ദ്രയാൻ ഭ്രമണപഥത്തിലെത്തുമ്പോൾ ഒരുപക്ഷേ അവരുടെ പേടകങ്ങളും പരീക്ഷണാർത്ഥം ഭൂമിയിലേക്ക് അയച്ചേക്കാം. നിഗൂഢതയിൽ നിന്ന് ഒരിക്കൽ, എന്നെങ്കിലും ഒരിക്കൽ അവർ പുറത്തു വരും. അങ്ങനെ ഒരു കാലം എന്തായാലും വിദൂരമല്ല.